Hare Krishna. Hare Krishna. Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandasya Jnananjana Shalakaya Chakshurinmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prasthaya Bhutale Srimade Bhaktivedanta Swaminidhi Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatharine. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Sri Sri Radha Govinda Temple ISKCON Mangalore 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അല്ലെ. ഇന്നലത്തെ അധ്യായം 13 പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. 3 കാര്യങ്ങളാണ്. അതിൽ നമ്മൾ എന്താണ് മെയിൻ ആയിട്ട് കണ്ടത്? ക്ഷേത്രജ്ഞനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ. ഇന്ന് ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറയാണ്. അടുത്ത അധ്യായത്തില് പുരുഷനെ കുറിച്ച് പറയാണ്. 3 അധ്യായങ്ങൾ. അപ്പം 3 കാര്യങ്ങൾ 3 അധ്യായത്തിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇന്നലെ ക്ഷേത്രജ്ഞനെ കുറിച്ച് നമ്മൾ കണ്ടു. ഇന്ന് ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറയാണ്. 15ാമത്തെ അധ്യായമാണ് പുരുഷനെ കുറിച്ച്, പുരുഷാത്തമ യോഗം പറയുന്നത് 15ാമത്തെ അധ്യായത്തിൽ. അപ്പൊ ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെ കണ്ടത്? ഇന്നലത്തെ അധ്യായം 13 ക്ഷേത്രബന്ധം. നമ്മൾ ശരീരത്തിനൊരു പേര് പഠിച്ചു അല്ലെ. ഇനി നമ്മൾ ശരീരം എന്നൊന്നും പറയാൻ നമ്മൾ എന്ത് പറയും? ക്ഷേത്രം എന്ന് പറയും അല്ലെ. ക്ഷേത്രം ആരൊക്കെ ഇരിക്കുന്ന? നമ്മൾ ക്ഷേത്രത്തിൽ ആരാ ഉണ്ടാവുക? ഭഗവാനാ ഉണ്ടാവുക. അപ്പൊ ക്ഷേത്രത്തിൽ ആരാ ഉള്ളത്? പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്, ജീവാത്മാവുണ്ട് അല്ലെ. സനാതനായിട്ടുള്ളത് സച്ചിദാനന്ദനായിട്ടുള്ള ജീവാത്മാവുണ്ട്. പരമാത്മാവും ജീവാത്മാവും രണ്ടും എങ്ങനെയാണ്? സച്ചിദാനന്ദമയനാണ്. ആനന്ദം ആഗ്രഹിക്കുന്നവരാണ് രണ്ടും. ഈ ആത്മാവും ആനന്ദം ആഗ്രഹിക്കുന്നതാണ്, പരമാത്മാവും ആനന്ദം ആഗ്രഹിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമുക്ക് ഓരോന്നോരോന്ന് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ എന്തോ തേടുന്നതാണ്. ആ തേടുന്നത് കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ അടുത്തേൽ നോക്കി പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു ആനന്ദം നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ അടുത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ആനന്ദമാണ് നമ്മളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ രണ്ടും എന്താണ്? സച്ചിദാനന്ദമാണെന്ന് പറയും നമുക്ക്. പിന്നെന്താ നമ്മൾ കണ്ടത്? 24 ഘടകങ്ങളെ കണ്ടു അല്ലെ. നമ്മളെ ഏതൊക്കെയാണ്? പഞ്ചേന്ദ്രിയങ്ങൾ, 10 ഇന്ദ്രിയങ്ങള്, പിന്നെ പഞ്ചേന്ദ്രിയങ്ങള്, പഞ്ചമഹാഭൂതങ്ങള്, പിന്നെ 10 ഇന്ദ്രിയങ്ങള്, പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ 5 പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. 24 ഘടകങ്ങളുടെ കൂട്ടാണ്, സമൂഹമാണ് എന്ത്? ക്ഷേത്രം എന്ന് പറയുന്നത് പറഞ്ഞു. പിന്നെ വേറെന്താ നമ്മൾ പറഞ്ഞത്? പിന്നെ ജന്മ, മൃത്യു, ജരാനരകൾ, വ്യാധി ഇതിനെ മാറ്റാൻ സാധിക്കും. ഈ ഭൗതിക ലോകത്തിലെ ജന്മം എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും എന്ത് സംഭവിച്ചിരിക്കും? ഇതിൽ കൂടെ കടന്നു പോയേ പറ്റും. നമ്മൾ ഈ ജന്മ, മൃത്യു, ജരാവ്യാധിയിലൂടെ നമുക്ക് കടന്നു പോകാതെ യാതൊരു വഴിയില്ല. നമ്മൾ എല്ലാവർക്കും എന്തുണ്ട്? ജരാനരകൾ ബാധിക്കും. ജന്മ, മൃത്യു, ജനിച്ചാൽ നമുക്ക് മരണവും നമുക്ക് ഉറപ്പുള്ളതാണ്. അത് ഇപ്പൊ തന്നെ നമ്മൾ ഭാഗവതത്തിൽ വായിച്ചത് അതാണ് അല്ലെ. കാരണം അത് നമുക്ക് എല്ലാവർക്കും ഫേസ് ചെയ്യേണ്ട, അഭിമുഖീകരിക്കേണ്ടത് തന്നെയാണത്. പിന്നെന്താ പറഞ്ഞ? ജ്ഞാനം എന്താണെന്ന് പഠിച്ചു. ജ്ഞാനം കുറെ പഠിച്ചു. ജ്ഞാനം എന്താണെന്നുള്ളത് കുറെ പറഞ്ഞു അല്ലെ. എന്തൊക്കെയാണ് ജ്ഞാനം? വിനയം, ദയ, ഹിംസ, ആത്മീയ ഗുരുവിനെ സമീപിക്കുക, ശുചിത്വം, ധൈര്യം, ആത്മസംഘർഷം. 2 തരത്തിൽ പറഞ്ഞു. ശൗചം 2 തരം പറഞ്ഞു. എന്തൊക്കെയാണ്? ആത്മീയമായിട്ടുള്ളതും പിന്നെ ബാഹ്യമായിട്ടുള്ളതും. ബാഹ്യമായിട്ടുള്ളതും. ആന്തരികമായ ശുചിത്വം എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത്? നാമജപത്തിലൂടെ. ബാഹ്യമായിട്ടുള്ളത് കുളിയിലൂടെ ചെയ്യാൻ സാധിക്കും അല്ലെ. 2 തരത്തിലുള്ള ശൗചം പറഞ്ഞു. പിന്നെ വേറെന്താ പറഞ്ഞത്? ജനന മരണങ്ങൾ, വാർദ്ധക്യം, ജരാനരകൾ ബാധിക്കുന്നത് ദേശങ്ങളെ കുറിച്ച് നാം ഓർമ്മിക്കണം. പിന്നെന്ത് പറഞ്ഞ? പ്രകാശം തരും അവബോധം. ആ ജീവാത്മാവ് ഉണ്ടെങ്കിലാണ് നമുക്ക് എന്ന് പറഞ്ഞ ശരീരത്തിന് ആ പ്രകാശം നൽകുന്നത് ആരാണ്? ജീവാത്മാവാണെന്ന് പറഞ്ഞു അല്ലെ. ഓരോ ജീവിയുടെ അവബോധം എന്താണ്? ഓരോ ജീവാത്മാവിന്റെ വ്യത്യസ്തമായിരിക്കും എന്ന് പറഞ്ഞു. നമ്മള് അവബോധം നമ്മളെ സ്വാധീനിക്കുന്നുണ്ടെന്ന് പറഞ്ഞു അല്ലെ. നമ്മൾ അതിനൊരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടായില്ലേ. സാധാരണ ഒരു കള്ളന്റെ കയ്യിൽ ഒരു കത്തി കിട്ടിയാലും ഒരു ഡോക്ടറുടെ കയ്യിൽ കത്തി കിട്ടിയാലും അത് എങ്ങനെ ഉപയോഗിക്കാന്നുള്ളത് നമ്മൾ പറഞ്ഞു അല്ലെ. അവബോധം അത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞപ്പോ ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞത് എന്താണ്?
ലാസ്റ്റ് ശ്ലോകത്തിൽ പറഞ്ഞത് നമുക്ക് എന്തൊക്കെ അറിയണം? ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയണം, ക്ഷേത്രത്തിനെ കുറിച്ച് അറിയണം, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്തെന്നറിയണം, പിന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയ നമുക്ക് എന്തെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നവർക്കാണ് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുക. അപ്പൊ നമുക്ക് മെയിൻ ആയിട്ട് നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ കണ്ടു, ഈ ജീവാത്മാവ് എന്ന് പറയുന്നത് ശരിക്കും എന്താണ്? ശുദ്ധനായിട്ടുള്ളതാണ്, പരിശുദ്ധമായിട്ടുള്ളതാണ്. പക്ഷെ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് കടക്കുമ്പോ അതിനെന്ത് ചെയ്യും? അതിനെ ഈ ത്രിഗുണങ്ങൾ സ്വാധീനിക്കും. ആ ത്രിഗുണങ്ങൾ സ്വാധീനിക്കുമ്പോ ഈ ഏതെങ്കിലും ഒരു ഗുണം അതിനെ സ്വാധീനിക്കുക. അതായത് നമ്മള് പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിനനുസരിച്ചാണ് നമ്മളെ എന്ത് സ്വാധീനിക്കുന്നത്? ഈ ത്രിഗുണങ്ങൾ സ്വാധീനിക്കുന്നത്. ആ പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തില് ഈ 3 ഗുണങ്ങളില് ഏതെങ്കിലും ഒരു ഗുണം ഈ ജീവാത്മാവിനെ സ്വാധീനിക്കും. അപ്പൊ സ്വാധീനിക്കുമ്പോ അതനുസരിച്ചുള്ള സ്വഭാവമാണ് പിന്നെ നമ്മളിൽ കാണുന്നത്. സത്വഗുണം സ്വാധീനിച്ച സാത്വിക സ്വഭാവം ഉണ്ടാവും, രജോ ഗുണം സ്വാധീനിച്ച രജോ ഗുണത്തിലുള്ള സ്വഭാവം വരും, തമോ ഗുണമാണെങ്കിൽ അതിനനുസരിച്ചുള്ള സ്വഭാവം വരും. അപ്പൊ ഏതെങ്കിലും ഒരു ഗുണം സ്വാധീനിക്കും, ആ ഗുണത്തിനനുസരിച്ച് നമ്മുടെ സ്വഭാവം വരും, ആ സ്വഭാവത്തിനനുസരിച്ച് നമ്മുടെ പ്രവർത്തികൾ വരും. അങ്ങനെയാണ് എന്തിൽ സംഭവിക്കുന്നത്? ഈ ത്രിഗുണങ്ങളുടെ അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാതെ, ജീവാത്മാവ് എന്ന് പറഞ്ഞ ജീവാത്മാവല്ല അവിടെ പ്രവർത്തിക്കുന്നത്. ആ ജീവാത്മാവിനെ ബാധിക്കുന്ന ആ ഗുണത്തിനനുസരിച്ചാണ് പിന്നെ ആര് പ്രവർത്തിക്കുന്നത്? അവിടെ പ്രവർത്തികൾ നടക്കുന്നത്. ജീവാത്മാവിന്റെ ധാരണ ഞാനാണെന്നാണ്. പക്ഷെ സത്യത്തിൽ അവിടെ എന്താ സംഭവിക്കുന്നത്? ഈ ഗുണങ്ങളാണ് സ്വാധീനിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഗുണങ്ങളെ കുറിച്ച് അതാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ പഠിക്കുന്നത്. 3 ഗുണങ്ങൾ അത് സ്വാധീനിക്കുന്നത്, ആ ഗുണങ്ങളുടെ ഓരോ ഗുണത്തിലുള്ളവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയായിരിക്കും അതിനനുസരിച്ച് അപ്പൊ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഗുണങ്ങളെ നമ്മൾ മറികടക്കാനായിട്ട് സാധിക്കണം. ഈ 3 ഗുണങ്ങളെ നമ്മൾ മറികടക്കണം. സത്വ രജോ തമോ ഗുണം, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണത്തിന്, ഈ സത്വഗുണത്തിനേക്കാളും മുകളിൽ ഒരു ഗുണമുണ്ട്. നമ്മൾ എവിടേക്കാണ് എത്തേണ്ടത്? അതിലേക്കാണ് എത്തേണ്ടത്. സത്വഗുണത്തിന്റെക്കാളും മുകളില് വിശുദ്ധ സത്വം എന്ന് പറയും. വിശുദ്ധ സത്വം, ആ ഗുണാണ് വിശുദ്ധ സത്വം, അല്ലെങ്കിൽ വസുദേവാവസ്ഥ എന്ന് പറയാം, അല്ലെങ്കിൽ വിശുദ്ധ സത്വം എന്ന് പറയാം. കാരണം ആ അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് എന്ത് മനസ്സിലാക്കുന്നത്? നമുക്ക് ഭഗവാനെ അറിയാൻ സാധിക്കുന്നത്. സത്വഗുണത്തില് ദേവന്മാരുടെ ലെവലാണ് എന്ത്? സത്വഗുണം. അതിന്റെ മുകളിലാണ് എന്ത്? വിശുദ്ധ സത്വം എന്ന് പറയുന്നത്. അവിടേക്ക് എത്തുമ്പോഴാണ് നമുക്ക് ആരറിയാൻ സാധിക്കുന്നത്? ഭഗവാൻ അറിയാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ ലക്ഷ്യം എപ്പോഴും എങ്ങനെയാണ്? വിശുദ്ധ സത്വത്തിലേക്ക് എത്താൻ. പക്ഷെ അവിടേക്ക് എത്തണമെങ്കിൽ നമ്മൾ ആദ്യം എന്ത് വേണം? നമുക്കൊരു പ്ലാറ്റ്ഫോം ആണ്. ഇപ്പൊ നമ്മള് ഒന്നുമില്ല. അപ്പൊ നമുക്ക് ആദ്യം നമുക്ക് എന്ത് ചെയ്യാം? ഒന്നുകിൽ സത്വഗുണത്തിലേക്കെങ്കിലും എത്താനായിട്ട്, സത്വഗുണത്തിൽ ഉറപ്പിച്ചിട്ട് വേണം നമുക്ക് അങ്ങോട്ട് കടക്കാനായിട്ട്. നമുക്കിപ്പോ എയർപോർട്ടിൽ പോകാണ്ട് നമുക്ക് ഫ്ലൈറ്റിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ആദ്യം നമുക്ക് എവിടേക്ക് പോവാം? ആദ്യം തന്നെ സത്വഗുണത്തിലെങ്കിലും നമുക്ക് സ്ഥിരാവാൻ നോക്കിയിട്ട് വേണം നമുക്ക് ഇങ്ങോട്ട് കടക്കാൻ, വിശുദ്ധ സത്വത്തിലേക്ക് കടക്കാനായിട്ട് പോകുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവിക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വോ മുനയാ സർവേ പരാം സിദ്ധിമിക്തോ ഗതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ ഞാൻ വീണ്ടും നിന്നോട് പറഞ്ഞു തരാം. അപ്പൊ ഭഗവാൻ പറയാണ്, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ, ഏതിനെ കുറിച്ച് അറിഞ്ഞത് കൊണ്ടാണോ ഋഷികൾക്ക് പരിപൂർണത നേടാൻ കഴിഞ്ഞത്, ആ സർവോത്കൃഷ്ടമായ ജ്ഞാനത്തെ കുറിച്ച് നിനക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു അല്ലെ, കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു, ആ ത്രിഗുണങ്ങളെ മറികടക്കാനുള്ള പ്രക്രിയ മനസ്സിലാക്കിയാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നത്, എന്തോ അറിഞ്ഞത് കൊണ്ടാണ് ഋഷികൾക്ക് പരിപൂർണത നേടാൻ സാധിച്ചിട്ടുള്ളത്. ആ സർവോത്കൃഷ്ടമായിട്ടുള്ള ജ്ഞാനത്തെ കുറിച്ചാണ് ഞാൻ ഇനി പറഞ്ഞു തരാൻ പോകുന്നത്. എന്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്? അപ്പൊ ത്രിഗുണങ്ങളെ കുറിച്ച്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. കാരണം ഈ ഋഷിമാർക്ക് ഭൗതിക പ്രകൃതിയുടെ സമ്പർക്കം കൊണ്ടാണ് എന്ത് മനസ്സിലാക്കുന്നത്? ഈ ജീവാത്മാവി ഭൗതിക പ്രപഞ്ചത്തില് കുടുങ്ങിക്കിടക്കുന്നതെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർക്ക് എന്ത് സാധിച്ചത്? അവർക്ക് പരിപൂർണത നേടാനായിട്ട് സാധിച്ചത്. അപ്പൊ ഈ ഒരു ജ്ഞാനത്തെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ
മമ സാധർമ്മം യാഗതഃ സർഗേപി നോപജായന്തെ പ്രളയേനാവ്യഥന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അപ്പോ ഈ ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ, ഈ ത്രിഗുണങ്ങളെ മറികടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, അതിനെക്കുറിച്ചുള്ള ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ഭഗവാൻ എന്താ പറയണത്? ഭഗവാന്റേതിന് സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയുമെന്ന് പറയുന്നത്. അപ്പൊ അത്രയും എന്താണ് ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ഇതിനെ മറികടക്കാന്നുള്ളത്, ഈ ത്രിഗുണങ്ങളെ മറികടക്കാന്നുള്ളത്. ത്രിഗുണങ്ങളെ മറികടക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തായി? കാരണം ഭഗവാൻ നിർഗുണനാണ് അല്ലെ? ഭഗവാൻ ജീവാത്മാവും ഭഗവാനും കുറെ കാര്യങ്ങൾ ഒരേപോലെയാണെന്ന് പറഞ്ഞു. നമ്മൾ സനാതനനാണ് രണ്ടും. ഈ ജീവാത്മാവിന് എന്താ സംഭവിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോഴാണ് ഇതിനെ ത്രിഗുണങ്ങൾ സ്വാധീനിക്കുന്നത്. അപ്പൊ ത്രിഗുണങ്ങൾ മറികടക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവാത്മാവ് എന്തായി? ഭഗവാന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ അതിന് സാധിക്കും. കാരണം ഇപ്പൊ ഭഗവാൻ എന്താണ്? ഭഗവാൻ നിർഗുണനാണ്. ഭഗവാൻ ഈ ഗുണങ്ങൾ ബാധിക്കാത്തത് കൊണ്ട് ഭഗവാനെ നമ്മള് നിർഗുണൻ എന്ന് പറയും. ഇപ്പൊ ജീവാത്മാവിനും അത് സാധിച്ചു കഴിഞ്ഞാൽ ജീവാത്മാവും ആരായി മാറി? നിർഗുണനായിട്ട് മാറി. അതായത് ഇപ്പൊ ജീവാത്മാവിന് ഭഗവാന്റേതിന് സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും, ഈ ത്രിഗുണങ്ങളെ മറികടക്കാൻ സാധിച്ച. അങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവുകയുമില്ല. അപ്പൊ അതേപോലെ ഉറച്ചു നിന്ന് കഴിഞ്ഞാല് സൃഷ്ടികാലത്ത് ജനിക്കുകയോ പ്രളയകാലത്ത് ആകുലചിത്തനാവുകയോ ചെയ്യേണ്ടി വരില്ല. അപ്പൊ സൃഷ്ടികാലത്ത് ജനിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ സൃഷ്ടി വരുന്ന സമയത്ത് നമുക്കറിയാം, ഈ പ്രപഞ്ചം സൃഷ്ടി വരുമ്പോ എല്ലാവരും ജന്മമെടുക്കും. അത് കഴിഞ്ഞിട്ട് പ്രളയം വരുമ്പോ അതില്ലാതാവുകയും ചെയ്യും. അപ്പൊ പ്രളയം എന്ന് പറഞ്ഞാൽ 2 തരത്തിൽ പ്രളയം സംഭവിക്കുന്നുണ്ട്. അതായത് ബ്രഹ്മാവിന്റെ ആയുസ് അനുസരിച്ച്, ഒന്ന് ബ്രഹ്മാവിന്റെ ആയുസ് തീരുമ്പോ, ബ്രഹ്മാവ് മരണപ്പെടുമ്പോ ഫുള്ള് പ്രളയം സംഭവിക്കും. രണ്ടാമത് ബ്രഹ്മാവിന്റെ ഒരു പകല് തീരുമ്പോഴും എന്ത് സംഭവിക്കുന്നുണ്ട്? പ്രളയം സംഭവിക്കുന്നുണ്ട്. ബ്രഹ്മാവിന്റെ ഒരു പകല് തീർന്ന് രാത്രിയാവുമ്പോ എന്ത് സംഭവിക്കും? അപ്പോൾ ചെറിയ പ്രളയം സംഭവിക്കും. അത് കൂടാതെ ഫുള്ള് പ്രളയം, വലിയ പ്രളയം സംഭവിക്കുന്ന ഒരു ബ്രഹ്മാവ് മാറി അടുത്ത ബ്രഹ്മാവ് വരുന്ന സമയത്ത്. അപ്പൊ ഈ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാല് അവർക്ക് പിന്നെ എന്തില്ല? ഈ പ്രളയകാലത്ത് ആകുലചിത്തനാവേണ്ടതോ സൃഷ്ടികാലത്ത് ജനിക്കേണ്ടി വരുന്നില്ല. അതായത് ഈ ഭൗതിക ലോകത്തില് പിന്നെ അവർ ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സർവയോനീഷു കൗന്ദേയ മൂർത്തയാ സംഭവന്തിയഃ താസാം ബ്രഹ്മ മഹത്യോ നിരഹം ബീജപ്രതാപിത. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതി ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്ന് നീ അറിയണം. അപ്പൊ ഭഗവാൻ പറയാണ്, ഈ നാനാരൂപേണയുള്ള പല രൂപത്തിലുള്ളതിൽ 84 ലക്ഷം ജീവാത്മാക്കളുണ്ട്, ജീവഗണങ്ങള്. ഈ എല്ലാ ജീവിവർഗങ്ങൾക്കും ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ആരാണ്? ഞാനാണെന്നാണ് ഭഗവാൻ പറയുന്നത്. എല്ലാത്തിനും അവസരം നൽകിയത് ഭഗവാനാണ്. അവയുടെ ബീജം പ്രദാനം ചെയ്തത് പിതാവും ഞാൻ തന്നെയാണ്. അപ്പൊ എല്ലാ ജീവാത്മാക്കളുടെയും പിതാവ് ഭഗവാനാണ്. ഈ ഭൗതിക ലോകത്തില് നമ്മൾ അറിയുന്ന ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള സർവ്വചരാചരങ്ങളുടെയും പിതാവ് ആരാണ്? ഭഗവാനാണ്. എല്ലാവർക്കും ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണ്. ഈ ഭൗതിക പ്രകൃതിയിൽ അവർക്ക് ജന്മം എടുക്കാൻ അവസരം നൽകിയതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയാണ്. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തുക്കൾക്കെല്ലാം ആദി പിതാവാണെന്ന് ഈ ശ്ലോകം വ്യക്തമാക്കുന്നുണ്ട്. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തുകൾ. അങ്ങനെയുള്ള ജീവസത്തുകൾ ഭൂലോകത്തിൽ മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിൽ പോലും ജീവികളുണ്ട്. എല്ലായിടത്തും ജീവസത്തുകളുണ്ട്. അപ്പൊ എല്ലാവിടം എന്തുണ്ട്? ജീവികളുണ്ട്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഭൂമിയിൽ മാത്രമല്ല ഉള്ളത്, എല്ലാ ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹത്തില്, ബ്രഹ്മലോകം തൊട്ട് എല്ലാ ഗ്രഹങ്ങളിലും എന്തുണ്ട്? ജീവാത്മാക്കളുണ്ട്, ജീവഗണങ്ങളുണ്ട്. ഈ ഭൂമിക്കുള്ളില്, വെള്ളത്തില്, അഗ്നിയിൽ പോലും എന്തുണ്ട്? ജീവികളുണ്ട്. ഇങ്ങനെ എല്ലാ സ്ഥലത്തും എന്തുണ്ട്? ഈ ജീവികളുണ്ട്. ആ ജീവിക്ക് എല്ലാത്തിനും എന്തുണ്ട്? ആത്മാക്കളുണ്ട്, ജീവാത്മാക്കള് എല്ലാത്തിനും ഉണ്ട്. അപ്പൊ ഭഗവാനാണ് ഈ പറഞ്ഞ എല്ലാ ജീവാത്മാക്കളുടെയും ആദി പിതാവ് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് പറഞ്ഞ പോലെ മനുഷ്യര് മാത്രല്ല, മനുഷ്യരുണ്ട്, മൃഗങ്ങളുണ്ട്, പക്ഷികളുണ്ട്, വൃക്ഷങ്ങൾ, ലതാദികള്, വെള്ളത്തിൽ ജീവിക്കുന്നത്, കരയിൽ ജീവിക്കുന്നത്, ഇഴജന്തുക്കള്, ഇത് പറഞ്ഞ 84 ലക്ഷത്തില് ഏതൊക്കെയുണ്ടോ ഇതിനെല്ലാത്തിനും ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഭഗവാനാണ്. പിതാവും ഭഗവാൻ തന്നെയാണ്. ഗുണങ്ങളെ കുറിച്ച് പറയാണ്. സത്വം രജ സമ ഇതി
സത്വം രജസ്തമായി ഗുണ പ്രകൃതി സംഭവ നിബദ്ധന്തി മഹാബാഹോ ദേഹേ ദേഹീനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വ, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പോ 3 ഗുണങ്ങൾ അടങ്ങിയതാണ് എന്ത് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. 3 ഗുണങ്ങൾ അടങ്ങിയതാണ്. ഏതൊക്കെയാണത്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. ഈ ശാശ്വതനായ ജീവാത്മാവ് അപ്പൊ എങ്ങനെയാണ്? ശാശ്വതനായിട്ടുള്ളതാണ്. ആ ജീവാത്മാവ് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടുകൂടി അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പൊ ഈ ഗുണങ്ങള് ഈ ജീവാത്മാവിനെ ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്രകൃതിയിലേക്ക് കടക്കുമ്പോ, ഭൗതിക പ്രകൃതിയുടെ സംയോഗം വരുമ്പോ ഈ ഗുണങ്ങള് ഈ ജീവാത്മാവിനെ ബന്ധിക്കുന്നു. സത്വ, രജസ്, തമസ് 3 ഗുണങ്ങള് ജീവാത്മാവിനെ ബന്ധിക്കുന്നു. അപ്പൊ ഫസ്റ്റ് സത്വഗുണത്തെ കുറിച്ചാണ് പറയുന്നത്. തത്ര സത്വം നിർമ്മലത്താത് പ്രകാശകമനാമയം സുഖസംഖ്യേന ബദ്ധാതി ജ്ഞാനസംഖ്യേന ചാനക. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകിയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അപ്പൊ ഫസ്റ്റത്തെ ഗുണം ഏതാണ്? സത്വഗുണം. സത്വഗുണം മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാണ് സത്വഗുണം. അപ്പൊ തമോ ഗുണത്തെ രജോ ഗുണത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോ സത്വഗുണം എന്താണ്? വിശുദ്ധമായിട്ടുള്ളതാണ് സത്വഗുണം. അത് പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ് സത്വഗുണം. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ എന്താണ്? അവര് സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബദ്ധരാക്കപ്പെടും. അപ്പൊ നമ്മൾ ഈ സത്വഗുണത്തിൽ നിൽക്കുമ്പോ എന്താണ്? സത്വഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ഗുണത്തിനേക്കാളും വിശുദ്ധമായിട്ടുള്ളതാണ് സത്വഗുണം. അത് പ്രകാശമാനമാണ്, മറ്റുള്ള പാപങ്ങളിൽ നിന്നെല്ലാം മോചിപ്പിക്കുന്നതാണ്. പക്ഷെ ഈ ഗുണത്തിലുള്ളവർ എങ്ങനെ ബന്ധിക്കാണ്? സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിക്കാണ്. അപ്പൊ പൊതുവെ അറിവ് ഉള്ളവരാരായിരിക്കും? സത്വഗുണത്തിലുള്ളവര് അറിവ് നേടിയവരായിരിക്കും. സത്വഗുണത്തിലുള്ളവര് പൊതുവെ എങ്ങനെയായിരിക്കും? ജ്ഞാനികളായിരിക്കും. അറിവ് ജ്ഞാനികളാകുമ്പോ സ്വാഭാവികമായിട്ടും അവർക്ക് എന്താണ്? അവർക്ക് നല്ലൊരു ജോലി ഉണ്ടാകാം, സമൂഹത്തിൽ നല്ലൊരു വിലയുണ്ടാകാം, പേരുണ്ടാവാം. അപ്പൊ അവർക്ക് സാമ്പത്തികമായിട്ട് നല്ലൊരു സ്ഥിതിയിലായിരിക്കും. അറിവുകൊണ്ട് ഇങ്ങനെ എല്ലാം കൊണ്ടും അവരെന്താണ്? നല്ല സുഖത്തിലായിരിക്കും അവർ ജീവിച്ചു പോണ്ടാവുക. അപ്പോ എന്താണ്? ഈ സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും നമ്മളിവിടെ ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പിന്നെന്താണ്? ആ സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും നമ്മളിവിടെ സന്തോഷമായിട്ട് നമ്മൾ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ എന്തുകൊണ്ട് ബന്ധിക്കുകയാണ് അവിടെ? സുഖം കൊണ്ട് ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളവിടെ സുഖം കൊണ്ട് നമ്മളെ ബന്ധിക്കുകയാണ് ഇവിടെ ഈ സത്വഗുണത്തില് ചെയ്യുന്നത്. പക്ഷെ അവരുടെ ഒരു കുഴപ്പം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില്, ഈ സത്വഗുണത്തിലുള്ളവരെ അപ്പൊ നമുക്ക് എന്തുണ്ടാവും? നമുക്ക് ചെറിയൊരു അഹങ്കാരം ഉണ്ടാവും. കാരണം വെച്ചാൽ നമുക്ക് നല്ല അറിവുണ്ടെന്നും നമ്മൾ ഈ സമൂഹത്തിൽ നല്ലൊരു പോസ്റ്റിൽ ഇരിക്കാനാണ്, നമുക്ക് മറ്റുള്ളവരെക്കാളും ഒരു സ്റ്റാറ്റസ് ഉണ്ടെന്നൊക്കെ ഒരു അഹങ്കാരം ആർക്ക് വരാം? ഈ സത്വഗുണത്തിലുള്ളവർക്ക് വരും. അപ്പൊ അത് അവരല്ലെങ്കിലും അവരെങ്ങനെയാണ് ബന്ധിക്കുന്നത്? സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധനത്തിൽ തന്നെയാണ് ആര്? സത്വഗുണത്തിലുള്ളവര് എന്ന് പറയും. അപ്പൊ അവർക്ക് ആത്മീയമായിട്ട് ഉയരാനായിട്ടൊന്നും അവർക്ക് എന്തുണ്ടാവണമെന്നില്ല. ചിലപ്പോ ഇനി അതിനൊന്നും അവർ ആഗ്രഹം ഉണ്ടാവണമെന്നില്ല. കാരണം അവർ ഓൾറെഡി ഇവിടെ സുഖത്തിൽ ഇരിക്കുകയാണ്. അപ്പൊ അവർക്ക് മുന്നിലേക്ക് അവർ ചിന്തിക്കണമെന്നില്ല. അപ്പൊ അങ്ങനെയായിരിക്കും ആര് ബന്ധിക്കപ്പെടുന്നത്? സത്വഗുണത്തിലുള്ളവര് ബന്ധിക്കപ്പെടുന്നത്. ഇനി രജോ ഗുണം. രജോ രാഗാത്മകം വിത്തി തൃഷ്ണാ സംഘാസമുദ്ഭവം തന്നിഭത്താതി കൗന്ദേയ കർമ്മ സംഘേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതാണ് രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പൊ രണ്ടാമത്തതാണ് എന്ത്? രജോ ഗുണം. രജോ ഗുണം എങ്ങനെ ഉണ്ടാവുന്നത്? തൃഷ്ണാധിക്യത്താൽ. തൃഷ്ണ എന്ന് വെച്ചാൽ നമ്മുടെ ആഗ്രഹം. ആ ഭയങ്കരമായിട്ടുള്ള ആഗ്രഹങ്ങളുടെ ആധിക്യം കൊണ്ടുളവാകുന്നതാണ് എന്ത്? രജോ ഗുണം എന്ന് പറയുന്നത്. ഈ രജോ ഗുണത്തില് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിലാണ് നമ്മളെ കുടിക്കുന്നത്. അപ്പൊ രജോ ഗുണത്തിലുള്ളവർക്ക് എന്താണ്? ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. രജോ ഗുണത്തിലുള്ളവര് ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. ആ ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് എത്ര കഠിനാധ്വാനം ചെയ്യാനായിട്ട് യാതൊരു മടിയും ആർക്കുണ്ടാവില്ല? ഈ രജോ ഗുണത്തിലുള്ളവർക്ക് ഉണ്ടാവില്ല. അവര് അവര് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരായിരിക്കും. അവർ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നവരായിരിക്കും. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് എത്ര ബുദ്ധിമുട്ടാനും എത്ര കഷ്ടപ്പെടാനും തയ്യാറുള്ളവരാണ് ആര്? ഈ പറഞ്ഞ രജോ ഗുണത്തിലുള്ളവര്. പിന്നെ സ്ത്രീ പുരുഷന്മാര് തമ്മിലുള്ള ആസക്തിയും ഒക്കെ എന്തിൽ വരുന്നതാണ്? ഈ രജോ ഗുണത്തിന്റെ മുഖ്യ സ്വഭാവത്തിൽ വരുന്നതാണ്. അപ്പൊ രജോ ഗുണം എന്ന് പറയുന്നത് ഭൗതികമായ സുഖ സൗകര്യങ്ങളിലും താല്പര്യങ്ങളും ഒക്കെ വളരെയധികം താല്പര്യം കാണിക്കുന്നവരാണ് ആര്? ഈ രജോ ഗുണത്തിലുള്ളവര്. അപ്പൊ അവര് കൂടുതൽ അവർക്ക്
സൗകര്യങ്ങൾ ഉണ്ടാവാൻ, സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇന്ദ്രിയ സന്തോഷത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരാണ് ആര്? രജോ ഗുണത്തിലുള്ളവര്. അപ്പൊ അവരെ ഇവിടെ എങ്ങനെയാണ് കുടുക്കിയിടുന്നത്? ഫലോദിഷ്ട കർമ്മങ്ങൾ കൊണ്ടാണ് അവരെ കുടിക്കുന്നത്. അപ്പൊ അവരെ സൗകര്യങ്ങൾക്ക് വേണ്ടി, സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തുകൊണ്ടിരിക്കും? അവര് ഇങ്ങനെ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അത് അങ്ങനെയാണ് അവരിവിടെ കുടിക്കുന്നത്. പക്ഷെ അവരുടെ ലാസ്റ്റ് എങ്ങനെയാണ്? അവർക്ക് ദുഃഖമാണ് അവർക്ക് സംഭവിക്കുന്നത്. കാരണം ഇപ്പോ നമ്മള് ഒരു രജോ ഗുണത്തിലുള്ള ഒരു വ്യക്തി, അദ്ദേഹം വിചാരിക്കുകയാണ് എനിക്ക് വലിയൊരു കാറ് മേടിക്കണം, നല്ലൊരു കാറ് മേടിക്കണം. സാധാരണ ഒരു കാറുണ്ട്, പക്ഷെ അതുപോലെ എനിക്ക് വലിയൊരു കാറ് മേടിക്കണം. അപ്പൊ അദ്ദേഹം ആ കാറിനെ കുറിച്ച് നന്നായിട്ട് നോക്കി പഠിച്ചു, ആ കാറ് മേടിക്കാനായിട്ട് പ്ലാൻ ചെയ്തു. അപ്പൊ അതിന് വേണ്ടിയിട്ട് പിന്നെ എന്താണ്? പൈസ വേണം, കുറെ പൈസ വേണം. അപ്പൊ പൈസ സാധാരണ അദ്ദേഹത്തിന്റെ ജോലി അനുസരിച്ച് അദ്ദേഹത്തിന് അത്രയും പൈസ ഇല്ല. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? കുറെ കഷ്ടപ്പെടാണ് ആ പൈസക്ക് വേണ്ടിയിട്ട്, കുറെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ ലാസ്റ്റ് മേടിക്കാൻ നോക്കിയപ്പോ നമ്മളിൽ എന്നിട്ട് ആ പൈസ തികഞ്ഞില്ലെങ്കിൽ നമുക്ക് എന്ത് വരും? അവിടെ വിഷമം വരും, സ്വാഭാവികമായിട്ട് നമുക്ക് പ്രയാസം വരും. നമ്മള് അധ്യായത്തിൽ പഠിച്ചില്ലേ? നമ്മള് കാമം വരും, കാമത്തിൽ നിന്ന് ആസക്തി വരും, ക്രോധം വരും, ക്രോധ സമൂഹം, ഇതൊക്കെ സംഭവിക്കുന്നത് ഈ രജോ ഗുണത്തിലുള്ളവർക്കാണ് സംഭവിക്കുന്നത്. കാരണം അത്രയും ആഗ്രഹം വന്നു, നമുക്ക് എന്നിട്ട് അത് നടക്കാതെ വരുമ്പോ പിന്നെ നമുക്ക് എന്തായി മാറിയത്? ദേഷ്യമായിട്ട് മാറും. അപ്പൊ ഈ രജോ ഗുണത്തിലെ ഒരു ലാസ്റ്റ് എവിടേക്ക് എത്തുന്നത്? മിക്കവാറും രജോ ഗുണത്തില് വിഷമത്തിലേക്കാണ്, പ്രയാസത്തിലേക്കാണ് എത്തുന്നത്. ഇനി തമസജ്ഞാനജം വിത്തി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭി തന്നിബദ്ധാതി ഭാരത. ഇനി അടുത്തത് ലാസ്റ്റ് ഏതാണ് പറഞ്ഞത്? തമോ ഗുണത്തെ കുറിച്ച് പറയാണ്. തമോ ഗുണം എങ്ങനെയാണ്? അജ്ഞാനജന്യമാണ് തമോ ഗുണം. അജ്ഞാനം നിറഞ്ഞതാണ് എന്ത്? തമോ ഗുണം. സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണിത്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പോൾ ഇവിടെ തമോ ഗുണത്തിന്റെ ലക്ഷണം എന്ന് പറയുന്നത് അജ്ഞാനം. സത്വഗുണത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് എന്ത്? തമോ ഗുണം. സത്വഗുണം ജ്ഞാനം കൊണ്ട് ബന്ധിക്കുമ്പോൾ തമോ ഗുണം അജ്ഞാനം കൊണ്ടാണ് ബന്ധിക്കുന്നത്. ഈ തമോ ഗുണത്തിലുള്ളവർക്ക് എന്താണ്? പ്രമാദം, അലസത, നിദ്ര. അതായത് നമ്മൾ പൊതുവെ എങ്ങനെയായിരിക്കും? അലസന്മാരായിരിക്കും, ഭയങ്കര മടിയന്മാരായിരിക്കും. നമുക്ക് പിന്നെന്താണ്? അങ്ങനത്തെ ഒരു സ്വഭാവമാണ് ആരിൽ ഉണ്ടാവുന്നത്? തമോ ഗുണത്തിലുള്ളവരില് കാണുന്നത്. അവര് ഒരു കാര്യം ചെയ്യാനായിട്ട് അവർക്ക് താല്പര്യമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ സ്വഭാവമായിരിക്കും ആർക്ക്? തമോ ഗുണത്തിലുള്ളവരിൽ ഉണ്ടാകുന്നത്. അജ്ഞാനം നിറഞ്ഞതാണ്. അപ്പൊ അജ്ഞാനം നിറഞ്ഞതായത് കൊണ്ട് തന്നെ അവർക്ക് ഒന്നിനെ കുറിച്ചും യാതൊരു അറിവും ധാരണയും ആർക്കുണ്ടാവില്ല? തമോ ഗുണത്തിലുള്ളവർക്ക് ഉണ്ടാവില്ല. എപ്പോഴും ഇങ്ങനെ മടി പിടിച്ചിരിക്കുക, കർമ്മം ചെയ്യാനായിട്ട് ഉള്ള ആരോഗ്യം ഉണ്ടാവും, പക്ഷെ അവരൊന്നും ചെയ്യുന്നുണ്ടാവില്ല. അങ്ങനെയാണ് ആരുടെ ലക്ഷണം? തമോ ഗുണത്തിലുള്ള നിദ്ര. മെയിൻ ആയിട്ട് അതിൽ പറയുന്നത് എന്താണ്? നിദ്ര, അലസത, അത് തമോ ഗുണത്തിന്റെ ലക്ഷണമാണ്. അങ്ങനെ ജീവാത്മാവിനെ കുടുക്കിയിടുന്നതാണ് എന്ത്? തമോ ഗുണം എന്ന് പറയുന്നത്. 3 ഗുണത്തിലുള്ളവരാണ് ഈ കാണുന്നത്. ഇതില് ഏറ്റവും മുകളിലെ മിൽക്ക് ഫ്രഷ് വെജിറ്റബിൾ സ്റ്റോളിന്റെ അവിടെ എന്താണ്? സത്വഗുണത്തിലുള്ളവര്. ഈ അവിടെ ഇരുന്നിട്ട് ചെയറിൽ ഇരുന്നിട്ട് ഡ്രിങ്ക്സ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രജോ ഗുണം. മീറ്റ് സ്റ്റോളിന്റെ അവിടെ ഉള്ളൊരു തമോ ഗുണത്തിലുള്ളവർ. ഈ 3 ഗുണത്തിലുള്ളവരുടെ ആണ് നമ്മളെ കാണുന്നത്. ഇത് മനുഷ്യരിൽ മാത്രമല്ല, എല്ലാവരിലും, പക്ഷികളിലും, മൃഗങ്ങളിലും, എല്ലാ ജീവാത്മാക്കളിലും എന്തുണ്ട്? ഈ ഗുണങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. ഈ ഫസ്റ്റത്തെ പിക്ചറിൽ കാണുന്നത് അരയന്നാണ്. ഈ അരയന്നം ഏത് ഗുണത്തിലാണ് വരുന്നത്? സത്വഗുണത്തിലാണ് വരുന്നത്. അരയന്നം സത്വഗുണത്തിലുള്ളതാണ് അരയന്നം. ഈ അരയന്നം എപ്പോഴും എന്താണ്? നല്ല ശുദ്ധജലത്തിൽ മാത്രമേ ഈ അരയന്നത്തിനെ കാണാനായിട്ട് സാധിക്കുള്ളൂ. അതിന്റെ ഭക്ഷണവും എല്ലാതും എങ്ങനെയാണത്? സാത്വികമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ആര് സ്വീകരിക്കുന്നത്? അരയന്നം കഴിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അരയന്നം സത്വഗുണത്തിലാണ്. രണ്ടാമത്തത് തേനീച്ച ഏത് ഗുണത്തിലാണ് വരുന്നുണ്ടാവുക? രജോ ഗുണം. തേനീച്ച എന്താണ്? തേൻ സംഭരിച്ച് വെക്കുക. ആവശ്യത്തിൽ കൂടുതൽ തേൻ ഉണ്ടാക്കുകയും ചെയ്യും. നമ്മൾ അതിന്റെ അടുത്തേക്ക് ചെന്നാൽ അത് നമ്മളെ പിടിച്ച് കുത്തുകയും ചെയ്യും അല്ലെ? അത് ആവശ്യത്തിലധികം തേൻ സംഭരിച്ച് വെക്കുന്നതാണ് ആര്? തേനീച്ച സ്വന്തമായിട്ട്. എന്നിട്ട് നമ്മൾ അതിന്റെ അടുത്തേക്ക് ചെന്നാലോ നമ്മളത് ഉപദ്രവിക്കുകയും ചെയ്യും. അപ്പൊ തേനീച്ച ഏത് ഗുണാണ്? രജോ ഗുണം. കാക്കയാണെങ്കിലോ തമോ ഗുണത്തിലാണ് കാക്ക. വൃത്തിയില്ലാത്ത സ്ഥലത്ത് അതിങ്ങനെ കൊത്തി നടക്കുന്നത് അതാണ് കാക്ക. അപ്പൊ കാക്ക ഏത് ഗുണത്തിലാണ് വരുന്നത്? തമോ ഗുണത്തിലാണ് കാക്ക വരുന്നത്. പിന്നെ നമുക്ക് സമയവും നമ്മൾ പറയാം, രാവിലത്തെ സമയം ഏതാണ്? സത്വഗുണാണ്. രാവിലെ ബ്രഹ്മമുഹൂർത്തം തൊട്ട്, ബ്രഹ്മമുഹൂർത്തം കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് എത്ര മണി വരെ എടുക്കും? ഒരു 10 മണി 11 മണി വരെ നമുക്ക് എന്ത് പറയാം? സത്വഗുണാണെന്ന് പറയാം. അത് കഴിയുമ്പോ പിന്നെ ഏതിലേക്ക് മാറി? രജോ ഗുണത്തിലേക്ക് മാറി. 10 മണി കഴിഞ്ഞ പിന്നെ രജോ ഗുണത്തിലേക്ക് കടന്നു. പിന്നെ സന്ധ്യ ആയി കഴിഞ്ഞാൽ പിന്നെ ഏതായി? തമോ ഗുണായി. ഇപ്പൊ സമയവും നമുക്കറിയാം, ഒരു ദിവസത്തില്
ഒരു ദിവസത്തിനെ നമുക്ക് ഏത് ഗുണത്തിലായിട്ട് പറയാൻ പറ്റും? 3 ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ പറയാം. മനുഷ്യരിൽ മാത്രമല്ല എല്ലാവരിലും ഈ ഗുണങ്ങൾ വരുന്നുണ്ട്. ഇതെല്ലാവരും സ്വാധീനിക്കുന്നത് തന്നെയാണ്. സത്വം സുഖേ സംജയതി രജ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തമഃ പ്രമാദേ സംജയത്വിദഃ. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുന്നത്. ജ്ഞാനത്തെ ആവരണം ചെയ്ത തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും അലസത കൊണ്ടൊക്കെയാണ് ഒരാളെ ബന്ധിക്കുന്നത്. അപ്പൊ സത്വഗുണം ഒരാളെ സുഖം കൊണ്ടാണ് ബന്ധിക്കുന്നത്. സത്വഗുണത്തിലുള്ള വ്യക്തിക്ക് എന്താണ് കൊടുക്കുന്നത്? സുഖങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് സുഖങ്ങൾ കിട്ടുമ്പോ നമ്മൾ വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കാതെ നമ്മൾ ഇങ്ങനെ മതി പറഞ്ഞിരിക്കും. രജോ ഗുണാണെങ്കിലോ കാമ്യകർമ്മങ്ങൾ കൊണ്ട്, കാരണം നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഒരു കാറ് മേടിക്കണം അല്ലെങ്കിൽ വീട് വെക്കണം, അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതാണ് രജോ ഗുണം. തമോ ഗുണമാണെങ്കിലോ ജ്ഞാനത്തെ ആവരണം ചെയ്തിരിക്കുന്ന അജ്ഞാനമാണ് തമോ ഗുണത്തിന്റെ മുഖ്യ സ്വഭാവം. അത് ഉന്മാദം കൊണ്ടും അലസത കൊണ്ടും. പൊതുവെ എങ്ങനെയാണ്? അലസന്മാരാണ്, മടിയന്മാരാണ്, ഒരു ജോലിയും ചെയ്യാൻ താല്പര്യമില്ലാതിരിക്കുന്നവരാണ് ആര്? തമോ ഗുണത്തിലുള്ള, അങ്ങനെ ഈ ഗുണത്തില് ബന്ധിക്കുന്നത്. ചിലപ്പോൾ എന്താ സംഭവിക്കുന്നു ഇവിടെ? രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് തമസ് ഗുണങ്ങളെ തോൽപ്പിച്ച് മുന്നേറും. ചിലപ്പോ രജസ് സത്വ തമോ ഗുണങ്ങളെ കീഴടക്കും. മറ്റു ചിലപ്പോൾ തമസ് സത്വ രജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അപ്പൊ ഈ 3 ഗുണങ്ങളും തമ്മിൽ എന്ത് നടന്നുകൊണ്ടിരിക്കും? മത്സരം നടന്നുകൊണ്ടിരിക്കും. ചിലപ്പോ സത്വഗുണം ഈ 2 ഗുണങ്ങളെ രജോ ഗുണം തമോ ഗുണത്തിനെ തോൽപ്പിച്ച് മുന്നിലേക്ക് വരാം. ചിലപ്പോ ഈ രജോ ഗുണം സത്വ തമോ ഗുണങ്ങളെ തോൽപ്പിച്ച് മുന്നേറാം. ചിലപ്പോ തമോ ഗുണം മുന്നിൽ നിൽക്കാം. ഈ വിധത്തിൽ ഈ 3 ഗുണങ്ങളും തമ്മിൽ എന്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്? ആധിപത്യത്തിനുള്ള മത്സരം നടന്നുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസമസുകളെ തോൽപ്പിക്കാം. അപ്പൊ നമുക്ക് എല്ലാവർക്കും എന്ത് സാധിക്കും? ഈ സത്വഗുണം വളർത്തിക്കൊണ്ട് രജസ് തമസുകളെ തോൽപ്പിക്കാനായിട്ട് സാധിക്കും. രജോ ഗുണം വർദ്ധിപ്പിച്ച് സത്വത്തിനെ തമസിനെ കീഴടക്കാനും തമോ ഗുണത്തെ പോഷിപ്പിച്ച് സത്വരജസ്സുകളെ നശിപ്പിക്കാനും സാധിക്കും. അപ്പൊ ഈ 3 ഗുണങ്ങളിൽ ഒരെണ്ണത്തിനെ പോഷിപ്പിച്ചുകൊണ്ട് മറ്റു 2 ഗുണങ്ങളെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാകും. അപ്പൊ 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം? സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്തിനാൽ അനുഗ്രഹീതരാകാൻ സാധിക്കും. അതിനെയും അതിക്രമിച്ച വസുദേവാവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിലെത്താം. അപ്പൊ നമ്മൾ ഈ സത്വഗുണത്തിലെത്തി പിന്നെ നമുക്ക് എന്ത് സാധിക്കും? അതിനേക്കാളും മുകളിലുള്ള ആ വിശുദ്ധ സത്വത്തിലേക്ക്, ആ വസുദേവ അവസ്ഥയിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. ഇവിടെയാണോ ഒരാൾ ഈശ്വരശാസ്ത്രജ്ഞനാകുന്നത്? ഒരു മനുഷ്യനിൽ ഏത് ഗുണത്തിനാണ് സ്വാധീനത എന്നത് അയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഓരോ മനുഷ്യരിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഏത് ഗുണമാണ് അവരിൽ നിൽക്കുന്നതെന്ന്. നമുക്ക് ഓരോരുത്തരുടെ പ്രവർത്തനത്തിൽ നിന്ന്, സംസാരത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്താണ് വേണ്ടത്? ആദ്യം നമ്മൾ സത്വഗുണത്തിലേക്ക് എത്തണം. അതിനുശേഷം അതിനെയും അതിക്രമിച്ച ആ വസുദേവ അവസ്ഥയുന്ന വിശുദ്ധ സത്വത്തിലേക്കാണ് നമ്മൾ ഉയരേണ്ടത്. അപ്പൊ ഈ 3 ഗുണങ്ങൾ തമ്മിലുള്ള മത്സരം, പിടിവലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിലേതെങ്കിലും ഒരു ഗുണത്തിലേക്കാണ് പോകുന്നത്. അതിനുശേഷം നമുക്ക് എന്തിലേക്ക് എത്തണം? വിശുദ്ധ സത്വത്തിലേക്ക് ഉയരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃതം സത്വമിത്യുത. 9 ദ്വാരങ്ങളാണ് ശരീരത്തിലുള്ളത്. ഏതൊക്കെയാണ്? 2 കണ്ണ്, 2 ചെവി, 2 നാസ്വാധാരങ്ങൾ, വായ്, ലിംഗം, മലദ്വാരം, ഇവയെല്ലാം. അപ്പൊ 9 ദ്വാരങ്ങളാണ് നമ്മുടെ ഈ ശരീരത്തിനുള്ളത്. സ്വാത്വികത ലക്ഷണങ്ങളെ പ്രകാശിതമാകുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നനാണെന്ന് പറയാം. അപ്പൊ നമ്മുടെ എല്ലാ രീതിയിലും നമ്മൾ സാത്വിക ലക്ഷണം കാണിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ആ മനുഷ്യൻ സത്വഗുണത്തിലാണെന്ന് പറയാം. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. ഈ സത്വഗുണത്തിലുള്ളവര് ഒരു കാര്യം എങ്ങനെയായിരിക്കും? ആ കാര്യങ്ങളെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാനും അതിനെ കാണാനും കേൾക്കാനും അനുഭവിക്കാനും ആർക്ക് സാധിക്കും? സത്വഗുണത്തിലുള്ളവർക്ക് സാധിക്കും. ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും അവർ പരിശുദ്ധരായിരിക്കും. നവദ്വാരങ്ങളിലും പ്രവൃത്തമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണും. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. അപ്പൊ ഈ സത്വഗുണത്തിലുള്ള ഒരു വ്യക്തിയുടെ നമ്മൾ പറയുന്നതാണ് 9 ശരീരത്തിലുള്ള 9 ദ്വാരങ്ങളും സാത്വികത ലക്ഷണങ്ങളാൽ പ്രകടമാകും. മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല
എന്ത് കാര്യത്തിനും ശരിയായ രീതിയിൽ നോക്കിക്കാണാൻ ആർക്ക് സാധിക്കും? സത്വഗുണത്തിലുള്ളവർക്ക് സാധിക്കും. അതിനെ ശരിയായ രീതിയിൽ നോക്കിക്കാണാനും അനുഭവിക്കാനും അവർക്ക് സാധിക്കും. ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും പരിശുദ്ധരായിരിക്കും ആര്? സാത്വിക സ്വഭാവത്തിലുള്ളവരെന്ന് നമുക്ക് പറയാം. ഇതെല്ലാം സാത്വിക സ്വഭാവത്തിന്റെ ലക്ഷണങ്ങളാണ്. ലോഭ പ്രവൃത്തി ആരംഭ കർമ്മണാമശമസ്പൃഹ രജസ്തേത്യാനി ജായന്തേ വിവൃതേ ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, രജോഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. നേരെ മറിച്ച് ഇപ്പൊ നമ്മളിൽ രജോഗുണമാണ് വർദ്ധിക്കുന്നെങ്കിലോ നമുക്ക് ആസക്തി കൂടുതലായിരിക്കും. ഭൗതികമായ വസ്തുക്കളോട്, ഭൗതികമായ ആഗ്രഹങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. ഫലോദിഷ്ടമായ പ്രവർത്തനങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തികൾ ചെയ്യുന്നു, കഠിനമായി പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു. അടക്കാനാവാത്ത ആഗ്രഹം, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് ഒരു പരിധി ഉണ്ടാവില്ല. നമുക്ക് ഇതിങ്ങനെ ഒന്ന് കഴിയുമ്പോ അടുത്തത് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. മോഹാവേശം, അതൊക്കെ എന്തിന്റെ ലക്ഷണങ്ങളാണ്? ഈ രജോ ഗുണത്തിന്റെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദ മോഹ ഏവച താമസേതാനി ജായന്തേ വിവൃതേ കുരുനന്ദന. കുരുനന്ദന, തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. നേരെ മറിച്ച് തമോ ഗുണമാണ് വളരുന്നതെങ്കിലോ നമ്മളില് തേജസ് ഇല്ലായ്മ, നമുക്കൊരു തേജസ് ഉണ്ടാവില്ല. അകർമ്മണ്യത, കർമ്മം ചെയ്യാനായിട്ട് യാതൊരുവിധ താല്പര്യങ്ങൾ ഉണ്ടാവില്ല. നമുക്ക് അധ്വാനിക്കാനുള്ള ശേഷി ഉണ്ടാവും, പക്ഷെ നമുക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല. പ്രമാദം, വ്യാമോഹം, പ്രമാദം, ഇതൊക്കെ ആരുടെ ലക്ഷണമാണ്? ഈ തമോ ഗുണത്തിലുള്ളവരുടെ ലക്ഷണങ്ങളാണ്. കാരണം അവർക്ക് ഒരു കാര്യവും ശരിയായ രീതിയിൽ നോക്കിക്കാണാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മള് ഇല്ലാത്തതിന്റെ പിന്നാലെ നമ്മൾ പാഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ അലസത, അകർമ്മണ്യത, തേജസ് ഉണ്ടാവില്ല. ഇതൊക്കെ എന്തിന്റെ ലക്ഷണങ്ങളാണ്? തമോ ഗുണത്തിലുള്ളവരില് പ്രകടമാകുന്നതാണ്. സ്വാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. ഇപ്പൊ സ്വാത്വിക സ്വഭാവത്തോടെയാണ് നമ്മൾ മരിക്കുന്നതെങ്കിൽ നമുക്ക് എവിടെ എത്താൻ സാധിക്കും? ഋഷിവര്യന്മാരുടെ ലോകത്തിലേക്കാണ് നമുക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. അപ്പൊ രജോ ഗുണത്തിൽ മരിക്കുകയാണെങ്കിൽ നമ്മൾ എവിടേക്കാ പോകുന്നത്? ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കിടയിൽ, ഫലോദിഷ്ട കർമ്മം ചെയ്യുന്നവർക്കിടയിലാണ് ജന്മം എടുക്കുക. അതെവിടെയാണത്? ഫലോദിഷ്ട കർമ്മം ചെയ്യുന്നവർ എവിടെ ഇരിക്കുന്നത്? ഭൂമിയിലല്ലേ ഇരിക്കുക. ഭൂമിയില് അല്ലെ? ഫലോദിഷ്ട കർമ്മം ചെയ്യുന്നവരെവിടെയാണ്? ഈ ഭൂമിയിലാണ്. അപ്പൊ അവര് വന്നിട്ട് എവിടെ ജന്മം എടുക്കും? ഭൂലോകത്ത് ജന്മമെടുക്കും. തമോ ഗുണത്തിലുള്ളവരാണെങ്കിലോ, തമോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ മൃഗങ്ങളായിട്ടായിരിക്കും ജന്മമെടുക്കുക. അപ്പൊ സാത്വികര് മരിക്കുമ്പോ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായിട്ട് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകാനായിട്ട് സാധിക്കും. രജോ ഗുണത്തോടെയാണ് നമ്മൾ മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ, അതായത് ഭൂലോകത്തിൽ വന്ന് ജന്മമെടുക്കും. തമോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ നമ്മള് മൃഗങ്ങളായിട്ടായിരിക്കും ജന്മമെടുക്കേണ്ടതായിട്ട് വരുന്നത്. പിന്നെ ഓരോ സത്കർമ്മത്തിന്റെ ഫലം എങ്ങനെയാണ്? വിശുദ്ധമായിട്ടുള്ളതാണ്. അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയാം. അപ്പൊ സത്കർമ്മത്തിന്റെ ഫലം എപ്പോഴും എങ്ങനെയായിരിക്കും? വിശുദ്ധമായതായിരിക്കും സാത്വിക കർമ്മത്തിന്റെ ഫലം. രജോ ഗുണത്തിലാണെങ്കിലോ ദുഃഖമായിരിക്കും അതിന്റെ ഫലം. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാണ്. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം എങ്ങനെയാണ്? മൗഢ്യമാണ്, അജ്ഞാനമാണ്. അപ്പൊ സത്കർമ്മത്തിന്റെ ഫലം എപ്പോഴും എങ്ങനെയായിരിക്കും? വിശുദ്ധമായിരിക്കും. സത്കർമ്മത്തിലുള്ളവര് ചെയ്യുന്നത് കരജ്ഞാനികളാണ്. അവർക്ക് ആ ശാസ്ത്രങ്ങളെ കുറിച്ചൊക്കെ അറിവുള്ളത് കൊണ്ട് അവര് ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തികൾ ചെയ്യില്ല. ശാസ്ത്രത്തിൽ പറയുന്ന പ്രകാരമായിരിക്കും അവർ പ്രവർത്തിക്കുക. അതുകൊണ്ട് തന്നെ സത്കർമ്മത്തിന്റെ ഫലം എപ്പോഴും എങ്ങനെയായിരിക്കും? ശുദ്ധമായതായിരിക്കും. രജോ ഗുണത്തിലുള്ളവരാണെങ്കിലോ അവര് അവരുടെ ആഗ്രഹങ്ങൾ നടപ്പിൽ വരുത്താൻ വേണ്ടിയിട്ട് അതിങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഫലോദിഷ്ട കർമ്മങ്ങൾ ആഗ്രഹിച്ച് അവരിങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ അവർക്ക് ആ കർമ്മത്തിന്റെ ഫലം അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ കിട്ടിയില്ലെങ്കിൽ അവിടെ എന്താണ് സംഭവിക്കുന്നത്? ദുഃഖമാണ് സംഭവിക്കുന്നത്. ഇനി തമോ ഗുണത്തിലുള്ളവരുടെ എന്താണ്? അജ്ഞാനികളാണ്. അവർക്ക് ശാസ്ത്രങ്ങളെ കുറിച്ചൊന്നും അറിയില്ല. ശാസ്ത്ര നിഷേധികളാണ് അവര്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രവർത്തനത്തിന്റെ ഫലം എങ്ങനെയാണ്? അജ്ഞാനം നിറഞ്ഞതായിരിക്കും, മൗഢ്യം നിറഞ്ഞതായിരിക്കും. അവർ ചെയ്യുന്നത് കൊണ്ട് അവർക്കും പ്രയോജനം ഉണ്ടാവില്ല, മറ്റുള്ളവർക്കും പ്രയോജനം ഉണ്ടാവില്ല. അങ്ങനെയായിരിക്കും തമോ ഗുണത്തിലുള്ളവരുടെ പ്രവർത്തികൾ വരുന്നത്. ഊർധം ഗച്ഛന്തി സത്വസ്ഥ മധ്യ തിഷ്ഠന്തി രാജസഹ ജഗന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസഹ. സ്വാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. സ്വാത്വിക സ്വഭാവികൾക്ക് പതുക്കെ പതുക്കെ എവിടേക്ക് ഉയരാൻ സാധിക്കും? ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. രാജസ പ്രകൃതിയിലുള്ളവർ ഭൂലോകത്തിൽ ജീവിക്കും. അപ്പൊ രാജഗുണത്തിലുള്ളവര് ഭൂമിയിൽ ജീവിക്കും.
നീചകരമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കും. ഇപ്പൊ തമോ ഗുണത്തിന് അടിമപ്പെട്ടവരാണെങ്കിലോ നരകങ്ങളിൽ പോയിട്ടാണ് ജീവിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ സത്യ സ്വഭാവത്തിലുള്ളവര് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരും, രാജസ സ്വഭാവത്തിലുള്ളവര് ഭൂലോകങ്ങളിൽ ജീവിക്കും. തമോ ഗുണത്തിന് അടിമപ്പെട്ടിട്ടാണെങ്കിലോ നരകങ്ങളിൽ പോയിട്ട് ജീവിക്കേണ്ടതായിട്ട് വരും. ഇതൊക്കെ കേട്ടപ്പോ ഒരു മിനിറ്റ്. അപ്പൊ ഇവിടെ ഇതിലെന്താ പറയണത്? അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞേ, ശ്ലോകം 20 ഗുണേനേതാന ത്രിത്രിത്രീൻ ദേഹി ദേഹാസമുദ്ഭവാൻ ജന്മമൃത്യുജരാ ദുഃഖേർ വിമുക്തോ മൃതമശ്നുതേ. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃത ആസ്വദിക്കാൻ സാധിക്കാം. ഭഗവാൻ പറയുന്നത് എന്താണ്? ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചു കഴിഞ്ഞാല് നമുക്ക് എന്ത് സാധിക്കും? ഈ ജന്മ, മൃത്യു, ജരാവ്യാധി ഈ പറഞ്ഞ ക്ലേശങ്ങളിൽ നിന്നൊക്കെ മുക്തനായിട്ട് ഈ ജീവിതത്തിൽ തന്നെ നമുക്ക് അമൃത ആസ്വദിക്കാൻ സാധിക്കുന്നതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ ഈ 3 ഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിച്ചു കഴിഞ്ഞാല് ഒരു ജീവാത്മാവിന് ജന്മ, മൃത്യു, ജരാവ്യാധി മുതലായ ക്ലേശങ്ങളിൽ നിന്നെല്ലാം മുക്തനായിട്ട് ഈ ജീവിതത്തിൽ തന്നെ അമൃത ആസ്വദിക്കാൻ സാധിക്കുമെന്നിവിടെ ഭഗവാൻ പറയാണ്. അപ്പൊ ഇത്രയും കേട്ടപ്പോ അർജുനൻ എന്താ ചോദിക്കുന്നത്? അർജുനന്റെ ചോദ്യമാണ് അടുത്തത്, ഇതിൽ പറഞ്ഞിട്ടില്ല. അർജുനൻ ചോദിക്കാണ്, പ്രഭോ, ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അയാൾ എങ്ങനെയാണ് ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിക്കുന്നത്? ഇപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം അതാണ് അല്ലെ, നമ്മളും ചിന്തിച്ചതാണ്. കാരണം ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ചാലേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അർജുനൻ ചോദിച്ചത് അത് തന്നെയാണ്. എന്താണ് ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണം? എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റം? എങ്ങനെയാണ് അദ്ദേഹം ഈ ത്രിഗുണങ്ങളെ അതിക്രമിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചത്? 3 കാര്യങ്ങളാണ് അർജുനൻ അറിയേണ്ടത്. സെയിം നമ്മൾ ചിന്തിച്ച കാര്യങ്ങൾ തന്നെ. കാരണം നമുക്കും ഇപ്പം ഇത് വായിക്കുമ്പോൾ നമുക്ക് എന്താ തോന്നുന്നത്? ഈ ത്രിഗുണങ്ങളെ മറികടക്കണം എന്നാണ് നമ്മളും ചിന്തിക്കുന്നത്. അപ്പൊ അർജുനൻ ചോദിച്ചത് അതാണ്, ആ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? ത്രിഗുണങ്ങളെ മറികടന്ന വ്യക്തിയുടെ ലക്ഷണങ്ങള്, അദ്ദേഹത്തിന്റെ പെരുമാറ്റം എങ്ങനെയായിരിക്കും, എങ്ങനെയാണ് അദ്ദേഹത്തിന് അത് സാധിച്ചത്? ഈ 3 കാര്യങ്ങളാണ് അർജുനൻ ചോദിക്കുന്നത്. ഭഗവാൻ ഉത്തരം പറയുന്നതാണ് അടുത്ത ശ്ലോകങ്ങള്. ശ്രീ ഭഗവാൻ ഉവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവാച പാണ്ഡവ ന ദ്വേഷ്ടി സംപ്രവൃത്താനി ന നിവർത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണൈർനിയോ ന വിചാല്യത്തെ ഗുണവർത്തന്ത ഇത്യേവം യോവതിഷ്ഠതി നേങ്കത്തെ സമദുഃഖ സുഖാസ്വസ്ഥ സമലോഷ്ടാശ്മ കാഞ്ചനഃ തുല്യപ്രിയാ പ്രിയോ ധീരസ്തുല്യ നിന്ദാത്മസംസ്തുതിഃ മാനാപമാനയോസ്തുല്യം തുല്യോ മിത്രാരി പക്ഷയോ സർവാരംഭ പരിത്യാഗി ഗുണാതീതാസ ഉച്യത്തെ. ഭഗവാൻ ഇവിടെ എന്താ പറയണത്? ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാണ്ഡുപുത്ര, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ? ആർക്കാണോ പ്രകാശത്തിന്റെ, ആസക്തിയുടെ, വ്യാമോഹത്തിന്റെ സാന്നിധ്യത്തില് വെറുപ്പുണ്ടാകുന്നില്ല. ഇപ്പൊ പ്രകാശം ഉണ്ടെങ്കിലും ഭയങ്കര ആസക്തി ഉണ്ടാവുക, അല്ലെങ്കിൽ വ്യാമോഹം, ഈ കാര്യങ്ങൾ വരുമ്പോ വെറുപ്പുണ്ടാകുക. ആർക്കാണ് വെറുപ്പില്ലാത്തത്? ഇനി ഇത് ഇല്ലാതിരിക്കുമ്പോ, ഇത് വേണമെന്ന് ആഗ്രഹം ഇല്ലാതിരിക്കുന്നത്, ഇപ്പൊ പ്രകാശം ഇല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ആസക്തി, എന്തെങ്കിലും വസ്തുക്കളോട് ആസക്തി അല്ലെങ്കിൽ വ്യാമോഹം, ഈ 3 കാര്യത്തിന്റെ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പും ഉണ്ടാകുന്നില്ല, അത് ഇല്ലാതിരിക്കുമ്പോ അത് വേണമെന്ന് ആഗ്രഹം ഉണ്ടാകുന്നില്ല. അത് ഉണ്ടെങ്കിലും വിരോധമില്ല, ഇല്ലെങ്കിലും വിരോധമില്ല എന്നുള്ളൊരവസ്ഥ. പിന്നെ പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാവാതിരിക്കുന്നുവോ? ഭൗതിക പ്രകൃതിയില് പലതരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകാം. നമുക്ക് പലതരത്തിലുള്ള നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരാം. ഭൗതിക പ്രകൃതിയുടെ പലതരത്തിലുള്ള കാര്യങ്ങൾ ഭൗതിക പ്രകൃതിയിൽ നിന്ന് അനുഭവിക്കുന്ന, ഇപ്പൊ വെള്ളപ്പൊക്കം, മഴ, പിന്നെന്താണ് ഉരുൾപൊട്ടൽ, അങ്ങനത്തെ കുറെ സംഭവങ്ങൾ ഉണ്ടാവുമല്ലോ, മഴ, ചൂട്, ഇതൊക്കെ. അപ്പൊ ഇങ്ങനെ പല ഭൗതിക പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ഇതിൽ നമ്മൾ ആരാകുന്നില്ല? പ്രക്ഷുബ്ധനാവാതിരിക്കുക. ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നത് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുക. അപ്പൊ നമ്മുടെ എല്ലാ പ്രവർത്തികൾക്കും കാരണം എന്താണ്? ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണെന്ന് മനസ്സിലാക്കിയിട്ട് ഉദാസീനനായിരിക്കുക. ഒന്നിനും നമുക്കൊരു ബന്ധമില്ലാത്ത രീതിയിലിരിക്കുക, ഇതിന് അതീതനായിട്ടിരിക്കുക. ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണാം. സുഖം വന്നാലും ദുഃഖം വന്നാലും അതിനെ തുല്യമായിട്ട് കാണാം. ആരുടെ ദൃഷ്ടിയിലാണോ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലാത്തതും, ആർക്കാണോ പ്രിയമായോ അപ്രിയമായോ യാതൊന്നും ഇല്ലാത്തത്,
അങ്ങനെയുള്ള വ്യക്തി ആരാണ്? അപ്പോ ഇവിടെ നമുക്ക് ഫസ്റ്റത്തെ ചോദ്യമല്ല, 3 ചോദ്യങ്ങളാണ് അർജുനൻ ചോദിച്ചത്. ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങള്, അദ്ദേഹത്തിന്റെ പെരുമാറ്റം. 2 ചോദ്യത്തിന്റെ ഉത്തരാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഒന്ന് എന്തൊക്കെ പറഞ്ഞത്? ഒന്ന് പ്രകാശത്തിന്റെയും ആസക്തിയുടെയും വ്യാമോഹത്തിന്റെയും സാന്നിധ്യത്തില് വെറുപ്പുണ്ടാകുന്നില്ല, അതില്ലെങ്കിൽ അത് വേണമെന്ന് ആഗ്രഹമില്ല. പിന്നെ ഈ ഭൗതിക പ്രകൃതിയിൽ ഉണ്ടാകുന്ന പലതരത്തിലുള്ള പ്രതികരണങ്ങൾ പ്രകൃതിയിൽ ഉണ്ടാകുന്ന അതിനൊന്നും നമ്മൾ എന്ത് വരുന്നില്ല, പ്രക്ഷുബ്ധനാകുന്നില്ല. നമുക്ക് അതിനെ കുറിച്ചൊന്നും ചിന്ത വരാതെ പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് എല്ലാ പ്രവർത്തനത്തിനും കാരണം എന്ന് മനസ്സിലാക്കിയിട്ട് ഉദാസീനനായിട്ടിരിക്കുക, അല്ലെങ്കിൽ അവയ്ക്ക് അതീതനായിട്ടിരിക്കാൻ സാധിക്കുന്നത് ആർക്കാണോ? സുഖത്തിനെയും ദുഃഖത്തിനും ഒക്കെ തുല്യനിലയിൽ കാണാൻ സാധിക്കുന്നത് ആരുടെ ദൃഷ്ടിയിലാണോ കല്ലും മണ്ണും പൊന്നും ഒക്കെ ഒരേപോലെ വ്യത്യസ്തമല്ലാത്തത്, ആർക്കാണോ പ്രിയമായിട്ടും അപ്രിയമായിട്ടും യാതൊന്നില്ലാത്ത എല്ലാത്തിനെയും ഒരുപോലെ കാണാൻ സാധിക്കുക, അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് അന്ന് ആര്? ത്രിഗുണങ്ങൾ അതിക്രമിച്ച വ്യക്തി എന്ന് പറയുന്നത്. ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്നത് ആർക്കാണ്? ത്രിഗുണങ്ങൾ അതിക്രമിച്ച ഒരു വ്യക്തിക്കാണ് ഇത്തരത്തില് പെരുമാറാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പെരുമാറ്റം എങ്ങനെയാണ്? ധീരനോട് മറ്റുള്ള ധീരനും ആ വ്യക്തി ആരായിരിക്കും? ധീരനായിരിക്കും. നിന്ദിച്ചാലും സ്തുതിച്ചാലും, മറ്റുള്ളവര് നമ്മളെ നിന്ദിച്ചാലും സ്തുതിച്ചാലും മാനിച്ചാലും അപമാനിച്ചാലും സമചിത്തനായിരിക്കും. എല്ലാവരോടും ഒരേപോലെ, ശത്രുക്കളോടും മിത്രങ്ങളോടും ഭേദമുണ്ടാവില്ല, എല്ലാവരെയും ഒരേപോലെ കാണാൻ സാധിക്കും. നിരുദ്ധ്യപരായിരിക്കും. അതായത് അദ്ദേഹം ആകെ ചെയ്യുന്നത് പ്രവൃത്തി ആർക്ക് വേണ്ടി മാത്രാണ്? ഭഗവാന് വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിക്കുന്ന വ്യക്തി. നിരുദ്യമനായിരിക്കും. അതായത് സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനല്ല, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ, അതാണ് ആ വ്യക്തിയുടെ പെരുമാറ്റം അങ്ങനെ ഇരിക്കും. ആ വ്യക്തി ഗുണങ്ങൾക്ക് അതീതനായ വ്യക്തിയാണെന്ന് പറയാം. അങ്ങനെയുള്ള വ്യക്തിയാണ് ആര്? ഗുണങ്ങൾക്ക് അതീതനായ വ്യക്തി. അതല്ലെങ്കിൽ ആ വ്യക്തിയുടെ പെരുമാറ്റം ഇങ്ങനെയായിരിക്കും: മറ്റുള്ളവർ നിന്ദിച്ചാലും സ്തുതിച്ചാലും മാനിച്ചാലും അപമാനിച്ചാലും ശത്രുക്കളോടും മിത്രങ്ങളോടും എല്ലാവരോടും ഒരുപോലെ പെരുമാറുക. അതാണ് ആരുടെ ലക്ഷണം? ഈ ത്രിഗുണങ്ങൾക്ക് അതീതനായ വ്യക്തിയുടെ ലക്ഷണം എന്ന് പറയാം. അപ്പൊ നമ്മള് 2 കാര്യം കണ്ടപ്പോ, ഒരു ത്രിഗുണങ്ങളെ മറികടന്ന വ്യക്തിയുടെ ലക്ഷണവും അദ്ദേഹത്തിന്റെ പെരുമാറ്റവും. ഇനി 3ാമത്തെ ചോദ്യം എന്തായിരുന്നു? എങ്ങനെയാണ് ഇതിനെ മറികടക്കാൻ സാധിക്കുന്നത് എന്നാണ് അടുത്ത ചോദ്യം. അതാണ് ഭഗവാനോട് എന്താ പറയണത്? മാംചയോ വ്യഭിചാരേണ ഭക്തി യോഗേന സേവതേ സാഗുണാൻ സമതീതൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന വ്യക്തിക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അപ്പോൾ 3ാമത്തെ ചോദ്യം എന്തായിരുന്നു? എങ്ങനെയാണ് അതിനെ മറികടക്കാനായിട്ട് സാധിക്കുന്നത്? അപ്പൊ എങ്ങനെയാണ് കടക്കാൻ സാധിക്കുന്നത്? ഏത് പരിതസ്ഥിതിയിലും നമുക്ക് എങ്ങനത്തെ സാഹചര്യം വന്നാലും നമ്മൾ എന്ത് ചെയ്യാ? പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടു കൊണ്ടുപോവാം. അങ്ങനെയുള്ളവർക്കാണ് എന്ത് സാധിക്കുന്നത്? ഈ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമുക്ക് പല സാഹചര്യം, ഇപ്പൊ നമ്മൾ നാമം ജപിക്കാനിരിക്കുമ്പോ നമുക്ക് പല തടസ്സങ്ങൾ നമ്മളെ മുന്നിൽ വരാം. നമ്മൾ ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ടിരിക്കും, പലതരത്തിലും നമ്മളെ മുന്നിൽ തടസ്സങ്ങൾ വരാം. പക്ഷെ എന്നാലും നമ്മൾ എന്ത് ചെയ്യണം? പിഴയ്ക്കാതെ ആ ചെയ്യുന്ന സേവനം നമ്മൾ ചെയ്തുകൊണ്ട് പോകുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഈ ത്രിഗുണങ്ങളെ മറികടക്കാൻ സാധിച്ച് ബ്രഹ്മപദത്തിൽ എത്താൻ സാധിക്കുന്നതാണ് ഭഗവാൻ പറയുന്നത്. ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കുന്നതാണ് പറയുന്നത്. ഇവിടെ ഇതൊരു കഥയാണ് പറയുന്നത്. ആരെയാണ്? നാരദ മഹർഷിയുടെ കഥയാണത്. നാരദ മഹർഷി, രത്നാകരൻ എന്ന് പറഞ്ഞൊരു കാട്ടാളന്റെ കഥയാണ് അവിടെ. ഈ രത്നാകരൻ എന്ന് പറഞ്ഞ കാട്ടാളനാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഏത് ഗുണത്തിലായിരിക്കും വരുന്നത്? തമോ ഗുണത്തിലായിരിക്കും വരുന്നത്, അല്ലെ? കാട്ടാളനാണ് രത്നാകരൻ എന്ന് പറഞ്ഞ കാട്ടാളൻ. അപ്പൊ അദ്ദേഹം തമോ ഗുണത്തിലാണ്. അപ്പോ അദ്ദേഹം കാട്ടാളൻ എന്ന് മാത്രല്ല, പിടിച്ചുപറി ഉള്ള സംഭവങ്ങൾ മുഴുവൻ ചെയ്യുന്ന ഒരു കള്ളനും കൂടിയാണ് ആര്? ഈ രത്നാകരൻ. അപ്പോ കാട്ടിലൂടെ പോകുന്നവരുടെ സ്വത്ത് കൊള്ളയടിക്കുക, പൈസയും ഇതൊക്കെ കൊള്ളയടിക്കുക എന്നുള്ളതാണ് ആര് ചെയ്യുന്നത്? ഈ രത്നാകരൻ ചെയ്യുന്നത്. അങ്ങനെ ഒരു ദിവസം നോക്കിയിരിക്കുകയാണ്. അപ്പൊ വരുന്നത് നാരദ മഹർഷിയാണ് ആ വഴി വരുന്നത്. അപ്പൊ നാരദ മഹർഷി വരും. നാരദ മഹർഷിയോട് എല്ലാവരോടും ചോദിക്കുന്ന പോലെ തന്നെ പൈസ ചോദിക്കും. അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിൽ എന്ത് മാത്രമേ ഉള്ളൂ? വീണ മാത്രമേ ഉള്ളൂ, അല്ലെ? വേറെ ഒന്നുമില്ല അദ്ദേഹത്തിന്റെ കയ്യില്. അദ്ദേഹത്തിന് കൊടുക്കാൻ ഒന്നുമില്ല. അപ്പൊ പറയാം എന്റെ ഒന്നുമില്ല എന്നറിയും. അപ്പൊ കണ്ടു കഴിഞ്ഞാൽ നല്ല ഐശ്വര്യം തേജസ്സുള്ള ഒരു മുഖമാണ്, അല്ലെ? നാരദ മഹർഷിയാണല്ലോ. അപ്പൊ ബ്രഹ്മർഷി നാരദ മഹർഷിയില്ല. അപ്പൊ അങ്ങനെ പറയും, വെറുതെ പറയും അല്ല എന്റെ ഒന്നുമില്ല എന്ന് പറയും. ഭഗവാന്റെ നാമം അല്ലാതെ ഒന്നുമില്ല അദ്ദേഹത്തിന്റെ കയ്യിൽ എന്ന് പറയും. അപ്പൊ ഈ തിരിച്ച് നാരദ മഹർഷി ചോദിക്കും, എന്തിനാണ് ഇതൊക്കെ ചെയ്യണമെന്ന് ചോദിക്കും. അപ്പൊ പറയും, എനിക്ക് എന്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യണമെന്ന് പറയും, ഈ പ്രവൃത്തിയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ചോദിക്കും, നീ ചെയ്യുന്നതിന്റെ ശിക്ഷ അവര് കൂടി അനുഭവിക്കുമെന്ന് ചോദിക്കും.
പറയും അവര് അനുഭവിക്കുന്ന പറയും. പറയും പോയി ചോദിച്ചിട്ട് വരാൻ പറയും. അപ്പൊ ഇദ്ദേഹം വിചാരിക്കുന്നതാണ് ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് പറയണെന്ന് വിചാരിക്കും. ഈ കാട്ടാളൻ വിചാരിക്കും. പറയില്ല, ഞാൻ ഇവിടെ തന്നെ നിക്ക, നീ പോയിട്ട് നിന്റെ ഭാര്യയോട് കൂടി ചോദിച്ചിട്ട് വരൂ, നീ ചെയ്യുന്നതിന്റെ ഫലം അവര് കൂടി അനുഭവിക്കും എന്നുള്ള ചോദിക്കാൻ പറയും. അങ്ങനെ ഭാര്യയുടെ അടുത്ത് പോയിട്ട് ഭാര്യയോട് ചോദിക്കും, ഞാനിപ്പോ ഈ പിടിച്ചു പറി, മോഷണം ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ പാപപ്രവൃത്തികളാണ് ചെയ്യുന്നത്, അതിന്റെ ഫലം നീ കൂടി അനുഭവിക്കുമെന്ന് ചോദിക്കും. അപ്പൊ ഭാര്യ പറയും, നിങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം നിങ്ങൾ അനുഭവിച്ചാൽ പോരെ, ഞാൻ എന്തിനാ അനുഭവിക്കുന്നത്, ഞാൻ അത് അനുഭവിക്കില്ല എന്ന് പറയും. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലാകുന്നത് ഈ ചെയ്യുന്ന തെറ്റിന്റെ ഫലം ഞാൻ മാത്രമാണ് അനുഭവിക്കാനുള്ളത്, വേറൊരാളും ഇല്ല എന്നുള്ളത്. തിരിച്ചോടി വരുന്ന നാരദ മഹർഷിയോട് പറയാണ്, എനിക്ക് മനസ്സിലായി, എനിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് പറയണം. അപ്പൊ അത്രയും നാൾ അദ്ദേഹം അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, പക്ഷികളെ മൃഗങ്ങളെ ഒക്കെ പിടിച്ചു കൊന്ന് അത് എൻജോയ് ചെയ്യാണ് അദ്ദേഹം. അവരൊക്കെ മതിച്ച് അവരെ കൊല്ലണം, പണം മോഷ്ടിച്ചെടുക്കുന്നു, ഇങ്ങനത്തെ പ്രവർത്തികളാണ് നികൃഷ്ട പ്രവർത്തികളാണ് ചെയ്തുകൊണ്ടിരുന്നത് മുഴുവനും. അപ്പൊ പറയാണ്, അപ്പൊ ഇവിടെ എന്തായി, എനിക്ക് ഈ നാരദ മഹർഷിയോട് ഇദ്ദേഹം എന്താ പറയണത്, എനിക്ക് ഇതിൽ നിന്ന് രക്ഷ നേടണം, എന്നെ സഹായിക്കാനാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം ആരായി, അവിടെ ഒരു ശിഷ്യന്റെ രീതിയില് ആ ഗുരുവായിട്ട് കണ്ട് ചോദിക്കുകയാണ് അല്ലെ. അപ്പൊ നാരദ മഹർഷി അദ്ദേഹത്തോട് ഭഗവാന്റെ നാമം ജപിക്കാൻ പറയും. ഭഗവാന്റെ നാമം രാമാന്ന് ജപിക്കാനാ പറയുന്നത്. പക്ഷെ ഇദ്ദേഹം ചെയ്ത പ്രവൃത്തി അനുസരിച്ച് ഇദ്ദേഹത്തിന് ഭഗവാന്റെ നാമം ചൊല്ലാനായിട്ട് സാധിക്കില്ല. അത് നമ്മൾ ചെയ്യുന്ന കർമ്മ, ഭഗവാന്റെ ഇച്ഛയില്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല, ഭഗവാന്റെ നാമം നമ്മുടെ നാവിൽ വരില്ല. അപ്പൊ ഇദ്ദേഹത്തിന് എങ്ങനെ പറഞ്ഞാലും രാമാന്ന് ചൊല്ലാൻ സാധിക്കില്ല. അപ്പൊ നാരദ മഹർഷി ചോദിക്കാണ്, നീ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്ക് ഏതാണെന്ന് ചോദിക്കും. അപ്പൊ എന്താണ്, മര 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 എന്നാണ് ഏറ്റവും കൂടുതൽ. അതായത് ഓരോ പക്ഷികളെയും ജന്തുക്കളെയും കൊല്ലുമ്പോ അവര് വന്ന് വീണ് പെടഞ്ഞ് ചാവണ കാണുമ്പോ ഇയാൾക്ക് ഉണ്ടാവുന്ന സന്തോഷം കൊണ്ട് ഇയാൾ തുള്ളിച്ചാടുന്നത് മര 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 എന്ന് പറഞ്ഞിട്ടാണ് തുള്ളിച്ചാടുന്നത്. കാരണം അവരെ കൊല്ലല്ല അവര്. അപ്പൊ അവരായൊരു പ്രാണം പോകുമ്പോ ഇയാൾക്ക് സന്തോഷം. അപ്പൊ പറയും, നീ ഭഗവാനെ സ്മരിച്ചുകൊണ്ട്, ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് ഞാൻ പോയിട്ട് വരുന്നവരെ ഈ മര മര എന്ന് പറയാൻ പറയും. അപ്പൊ അങ്ങനെ നാരദ മഹർഷി പോകാണ്. ഈ ഇദ്ദേഹം അവിടെ നിന്നിട്ട് മര മര ഭഗവാനെ സ്മരിച്ചുകൊണ്ട് മര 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 എന്ന് പറഞ്ഞ് എന്തായി, അത് രാമ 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 എന്നായിട്ട് മാറാണ്. അങ്ങനെ പോയിട്ട് നാരദ മഹർഷി തിരിച്ചു വരാണ്. കുറെ വർഷങ്ങൾ കഴിഞ്ഞ് നാരദ മഹർഷി തിരിച്ചു വരുമ്പോ ദൂരേന്ന് തന്നെ ഭയങ്കര പ്രകാശം, നല്ലൊരു പ്രകാശവും ഒരു തേജസ്സും ഒക്കെ ഫീൽ ചെയ്യണം. അപ്പൊ അടുത്തെത്തുന്തോറും നല്ല നന്നായിട്ടത് അടുത്തടുത്ത് വരാണ്. അങ്ങനെ വന്ന് നോക്കുമ്പോ ഫുള്ള് ചെതൽപ്പുറ്റായി അവിടെ. ആ ചെതൽപ്പുറ്റില് നിക്കാണ്. അപ്പൊ അതിന്റെ ഉള്ളിൽ നിന്നാണ് ഈ സൗണ്ട് വരുന്നത്. അങ്ങനെ ആ ചെതൽപ്പുറ്റ് മാറ്റി നോക്കുമ്പോ ആരാണ്, ഈ നാരദ മഹർഷി അന്ന് നിർത്തിയിട്ട് പോയ ആ രത്നാകരൻ എന്ന കാട്ടാളനാണ് അതില്. അങ്ങനെ അദ്ദേഹത്തിനെ അവിടെ നിന്ന് മോചിപ്പിച്ചു. അദ്ദേഹമാണ് ചെതൽപ്പുറ്റിൽ നിന്ന് വന്നിട്ടാണ് അദ്ദേഹത്തിന്റെ പേര് എന്തായിട്ട് മാറുന്നത്, വാൽമീകി, നമ്മുടെ രാമായണം രചിച്ച വാൽമീകി മഹർഷി ആകുന്നത്. അപ്പൊ ഒരു ഗുരുവിന്റെ സഹായം കൊണ്ട് അദ്ദേഹത്തിന് എന്ത് സാധിച്ചു, ഏത് ഗുണത്തിലായിരുന്നു, തമോ ഗുണത്തിൽ നിന്നാണ് അദ്ദേഹം എവിടേക്ക് മാറിയത്, വിശുദ്ധ സത്വത്തിലേക്കാണ് വരുന്നത്. സത്വത്തിനും വിശുദ്ധ സത്വത്തിലേക്ക് വരാൻ ആർക്ക് സാധിച്ചു, രത്നാകരൻ എന്ന് പറഞ്ഞൊരു കാട്ടാളന് സാധിച്ചു. ഒരു ഗുരുവിന്റെ സാന്നിധ്യം, അതുപോലെ തന്നെ നമ്മുടെ പരിശ്രമം കൊണ്ടാണ് അത് സാധിച്ചത്. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്കത് സാധിച്ചു. അപ്പൊ നമുക്ക് എല്ലാവർക്കും ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് ഏത് ഗുണത്തിലാണെങ്കിലും നമുക്ക് എന്ത് സാധിക്കും, നമുക്ക് മുകളിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. ഭഗവാന്റെ കാരുണ്യം, നമ്മൾ പരിശ്രമം, അതാണ് നമുക്ക് വേണ്ടത്. ഒരു ഗുരുവിന്റെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാവർക്കും സാധിക്കും. അതാണ് ഈ രത്നാകരന്റെ കഥയിൽ പറയുന്നത്. അപ്പൊ നമുക്ക് ഏത് ഗുണത്തിൽ നിന്നാലും നമുക്ക് മനസ്സിലായി, ഇപ്പോ ഗുണത്തിനെ കവർ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്ക് മനസ്സിലായി ഏത് സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യാ, പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം ചെയ്ത് കൊണ്ടുപോകും. ഇപ്പൊ നമ്മൾ നാമം ജപിക്കാൻ ഇരിക്കുമ്പോൾ നമ്മളെ മുന്നിൽ പല തടസ്സങ്ങൾ വരും. പക്ഷെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം, നമ്മൾ വിചാരിക്കണം, ഇത് ഞാനിത് ചെയ്യാതെ ഞാൻ എന്തായാലും കെടുക്കില്ല. നമ്മൾ ഇങ്ങനെ ഉറപ്പിക്കുക, ഇത് മുഴുവനാക്കാതെ ഞാൻ ബാക്കി എന്തൊക്കെ ഭക്ഷണം ഒരു നേരം കഴിച്ചില്ലെങ്കിലും വിരോധമില്ല, നാമം ജപിക്കാതെ ഞാൻ ഉറങ്ങില്ല എന്ന് വിചാരിച്ച നമ്മൾക്കും എന്ത് സാധിക്കും, നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഇത് നീക്കി വെച്ചാൽ അത് അവിടെ ഇരിക്കും. ഇത് ചെയ്യാൻ പറയാൻ ആരുമില്ല നമ്മളോട്. മറ്റേതൊക്കെ നമ്മൾ നടക്കും. പക്ഷെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി നോക്കി ചെയ്തു പോകും. പക്ഷെ ഇത് മാത്രം ഭഗവാൻ വന്ന് ചോദിക്കുന്നില്ലല്ലോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അതുകൊണ്ട് ഇത് മാത്രം നമ്മൾ മാറ്റിവെക്കും. ബാക്കിയുള്ള ഭക്ഷണം ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ല, വീട്ടിലെല്ലാവരും ചോദിക്കും. അപ്പൊ ഒരു കാര്യം നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ഇത് മാത്രമാണ് നമ്മൾ മാറ്റിവെക്കുക. പക്ഷെ ഇത് ഒരിക്കലും നമ്മൾ മാറ്റിവെക്കരുത്. കാരണം നമുക്ക് വേണ്ടി ചെയ്യുന്നത് ഇത് മാത്രമുള്ള നമ്മള്. ബാക്കിയെല്ലാം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നത് അല്ലെ, പക്ഷെ ഇത് നമുക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പൊ ഇത് നമ്മൾ എന്തായാലും ചെയ്യാനായിട്ട് ശ്രമിക്കുക എല്ലാവരും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ അധ്യായം 14 ഭൗതിക പ്രകൃതി. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പറയാം.
ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻസ് ഏതാണ്? ശ്രീകൃഷ്ണനാണ് ജീവാത്മാക്കളുടെ ആദ്യ പിതാവ് എന്ന് പറയുന്ന ശ്ലോകം ഏതാണ്? ഏതാണ്? 4-ാമത്തെ ശ്ലോകം അല്ലേ? നാലാമത്തെ ശ്ലോകം. എത്ര തരം ജീവാത്മാക്കളുള്ളത്? 84 ലക്ഷം. 54 ലക്ഷം. ഓക്കെ മാതാജി, ലീവ് ചെയ്തോളൂ കേട്ടോ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വം രജസ് തമസ്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. തേനീച്ച ഏത് ഗുണത്തിൽ വരുന്നതാണ്? രജോ ഗുണത്തിൽ വരുന്നതാണ് തേനീച്ച. സത്വഗുണത്തിന്റെ ഫലം എങ്ങനെയാണ്? അതറിയില്ല. സത്വഗുണത്തിന്റെ ഫലം ജ്ഞാനമാണ്, വിശുദ്ധമാണ്, സത്വമാണ്, പ്രകാശമാനമാണ്. അതല്ലേ? അത് കാര്യങ്ങളൊക്കെ ശരിയായ രീതിയിൽ നോക്കിക്കാണുന്നവരാണ് ആര്? സത്വഗുണ സ്വഭാവികള്. സത്വഗുണത്തിലുള്ളവര് ശരിയായ രീതിയിൽ നോക്കിക്കാണുന്നവരാണ് സത്വഗുണത്തിലുള്ളവര്. പിന്നെ ജ്ഞാനം, അജ്ഞാനമാണ് മെയിൻ ആയിട്ട് ലക്ഷണം. അവരുടെ സത്വഗുണത്തിലുള്ളവർ എന്താണ്? ജ്ഞാനികളായിരിക്കും, ശാന്ത സ്വഭാവത്തിലായിരിക്കും അവര്. ശാന്ത സ്വഭാവത്തിലുള്ളതായിരിക്കും സത്വഗുണത്തിലുള്ളവര്. 26-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? ഭക്തിപൂർവം ഏത് ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം ചെയ്തു പോകുന്നവർക്ക് എന്ത് സാധിക്കും? ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ മറികടക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം. ഏത് സാഹചര്യം വന്നാലും പിഴയ്ക്കാതെ നമ്മള് ഭക്തിയുടെ സേവനം. നമുക്ക് ചിലപ്പോൾ ഒരു ദിവസത്തിൽ ഒട്ടും സമയമില്ലെങ്കിലും എങ്ങനെയെങ്കിലും നമുക്ക് ഏതിന്റെങ്കിലും ഒപ്പം നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ചെയ്യാതെ നമ്മൾ ഇടരുത്, അങ്ങനെ വിചാരിച്ചു പോകാം. താമസ സ്വഭാവയുടെ ലക്ഷണം എന്താണ്? താമസ സ്വഭാവം നിദ്ര, അലസത ഒക്കെ ആരിൽ വരുന്നതാണ്? പ്രമാദം, പിന്നെന്താണ്? അകർമ്മണ്യത. ഇതൊക്കെ എന്തിന്റെ ലക്ഷണമാണ്? താമസ സ്വഭാവികൾ. അവര് ചെയ്യുന്നതും പറയുന്നതും അവർക്കും മനസ്സിലാവില്ല, മറ്റുള്ളവർക്കും മനസ്സിലാവില്ല. അജ്ഞാനികളായിരിക്കും, ശാസ്ത്രനിവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവരായിരിക്കും. ഇതൊക്കെ ആരുടെ ലക്ഷണങ്ങൾ, സ്വഭാവമാണ്? ത്തിലുള്ളവരുടെ ലക്ഷണങ്ങളാണ്. രാജസ സ്വഭാവികളാണെങ്കിലോ? രാജസ സ്വഭാവത്തിലുള്ളവര് ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. അവർക്ക് സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ആസക്തി ഒക്കെ എന്തിൽ വരുന്നതാണ്? രാജസ സ്വഭാവികാണ്. പിന്നെ ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. അവർക്ക് ഇതിനേക്കാളും കൂടുതൽ വേണം എന്നുള്ള രീതിയിൽ അവരിങ്ങനെ കഠിനാധ്വാനം ചെയ്യാനും അതിന് യാതൊരു വിഷമം ഉണ്ടാവില്ല അവർക്ക്. അവർക്കിപ്പോ ഒരു വീടുണ്ട്, അതിനേക്കാളും വലിയൊരു വീട് വേണം, അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറെ പൈസ വേണം, അപ്പൊ അതിന് വേണ്ടിയിട്ട് എത്ര അധ്വാനിക്കാനും അവർക്കൊരു മടി ഉണ്ടാവില്ല. ഇങ്ങനെ അവർ ജീവിതം മുഴുവൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ജോലി ചെയ്തുകൊണ്ടിരിക്കും. അതായത് അവരിങ്ങനെ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. അത് ആരുടെ സ്വഭാവമാണ്? ഈ രാജസ സ്വഭാവത്തിൽ വരുന്നതാണ്. രജോ ഗുണത്തിലുള്ളവരാണ് കൂടുതൽ രജോ ഗുണത്തിൽ വരുന്നതാണ്. ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം ഏതാണ്? ബ്രഹ്മാവ് വാഴുന്നത് ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം എന്നും പറയും കേട്ടോ. ഈ 14 ലോകത്തിലെ ഏറ്റവും മുകളിലുള്ളതാണ് ബ്രഹ്മലോകം. ഭൗതിക ലോകത്തിൽ ആദ്യത്തെ ബ്രഹ്മലോകം. സത്യലോകം എന്നും പറയും, ബ്രഹ്മലോകം എന്നും പറയും. 14-ൽ 1-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്? അപ്പൊ ഈ അധ്യായത്തില് എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഭൗതിക പ്രവൃത്തി, ത്രിഗുണങ്ങളെ കുറിച്ച് അല്ലെ? ഈ അധ്യായത്തിൽ മുഴുവനും പറഞ്ഞത് തന്നെയല്ലേ? ത്രിഗുണങ്ങളെ കുറിച്ച് തന്നെയല്ലേ പറഞ്ഞത്? ത്രിഗുണങ്ങളെ കുറിച്ചാണ് ഈ അധ്യായത്തില് നമ്മളോട് പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ ത്രിഗുണങ്ങളെ മറികടക്കാൻ നോക്കാന്നുള്ളതാണ്. നമ്മൾ